ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ അതായത് നിങ്ങളുടെയും ഈ ചാനലിനെ കുറിച്ച് രണ്ടഭിപ്രായം എപ്പോഴും വരും. രണ്ടഭിപ്രായവും ഞങ്ങൾ പോസിറ്റീവായിട്ടാണ് എടുക്കാറ്. നെഗറ്റീവായാലും ഞങ്ങൾക്ക് ഗുണകരമാണ്, പോസിറ്റീവായാലും ഗുണകരമാണ്. ഇപ്പോൾ ചില സുഹൃത്തുക്കൾ അവർ മുമ്പും പറയാറുണ്ട്, നിങ്ങളിങ്ങനെ മമ്മൂട്ടിയെ മോഹനെയും മാത്രം പൊക്കിക്കൊണ്ട് നടന്നിരുന്ന കാര്യം, ഇവിടെ മനുഷ്യരുണ്ട്, സിനിമ കാണുന്നവരുണ്ട്, വിവരമുള്ളവരുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇപ്പം ഞാനിപ്പോൾ എന്തപ്പോൾ സംഭവിച്ചേ? അല്ലെ, നിങ്ങളല്ലേ കിംഗ് ഓഫ് കൊത്ത ലോകത്തിലെ ഏറ്റവും വലിയ സിനിമയായിരുന്നു എഴുതിയത്? നിങ്ങളല്ലേ ദുൽഖർ സൽമാൻ സൂപ്പർ സ്റ്റാർന്ന് എഴുതിയത്? നിങ്ങളല്ലേ ജോഷിയുടെ മകൻ ഒറ്റ സിനിമ കൊണ്ട് വമ്പൻ ഡയറക്ടറാണെന്ന് എഴുതിയത്? ഇപ്പം എന്തായി? ആ ഇൻസ്റ്റഗ്രാം നോക്കുക, അതിൽ ജോഷിയുടെ മകൻ കുറേ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. എന്തായിട്ട് അത് നിങ്ങൾ നോക്ക്, നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ അതിന് മുമ്പ് നോക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, ഞങ്ങൾ പറഞ്ഞ ചില അഭിപ്രായങ്ങൾക്ക് മറുപടിയായിട്ടാണ് ആ ചെറുപ്പക്കാരിട്ടിരിക്കുന്നത്. നിങ്ങളെന്താ മറുപടി പറഞ്ഞേ? ഞങ്ങൾ പറഞ്ഞ മറുപടി വേറെ ഒന്നുമല്ല, ഈ ദുൽഖർ സിഗരറ്റ് വലിക്കുന്ന സീനുണ്ടല്ലോ, ആ സീനിനെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞു പോയി. ഇതെന്താ ലോലിപോപ്പാണോ അത് സിഗരറ്റ് വലിയാണോ എന്ന് ചോദിച്ചു പോയി. അത് ഞാൻ മാത്രമല്ല, കുറേ പേര് സിനിമ കണ്ട പലർക്കും അറിയാം. അതിനാണ് ഇട്ടിരിക്കു നോക്കാൻ പറഞ്ഞു. ശരി, നോക്കിക്കളയാം. ഞാൻ അഭിലാഷ് ജോഷിയുടെ ഇൻസ്റ്റഗ്രാമിൽ നോക്കിയപ്പോൾ ഒരു രണ്ട് മൂന്ന് പടം അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നല്ല, ഒന്ന് ദുൽഖർ ഈ കിങ് ഓഫ് കൊത്തയിൽ സിഗരറ്റ് വലിക്കുന്ന ഒരു പടം, മറ്റൊന്ന് വിക്രമിൽ കമലഹാസൻ സിഗരറ്റ് വലിക്കുന്ന പടം, അതുപോലെ അർജുൻ, ആ മലയാളത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, അർജുൻ ലിയോയിൽ പുക വലിക്കുന്ന പടം, ഇങ്ങനെ മൂന്നാല് പടങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഇട്ടതിൻ്റെ പടത്തിൽ ലോലിപോപ്പ് എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടുണ്ട്. അതായത് നേരത്തെ നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞ പോലെ ദുൽഖർ സൽമാൻ ഈ സിനിമയിൽ സിഗരറ്റ് വലിക്കുന്ന സീൻ ലോലിപ്പ് പോലെയാണോ എന്ന് ചോദിച്ചതിന് മറുപടിയായിട്ടാണ് ഇരിക്കുന്നത്. എങ്ങനെ? ദാ കമലഹാസൻ വലിക്കുന്നത് ഇങ്ങനെ തന്നെയല്ലേ, അത് ലോലിപ്പോപ്പാണോ? അർജുൻ വലിക്കുന്ന സിഗരറ്റ് ദുൽഖർ വലിച്ച പോലെ തന്നെയല്ലേ, അത് ലോലിപ്പോപ്പാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നിയത്, എന്തിനാണ് അഭിലാഷ് അങ്ങനെ ചെയ്തിട്ടുള്ളത്? അഭിലാഷ് ജോഷിയും ദുൽഖർ സൽമാനും ആദ്യം കണ്ട് പഠിക്കേണ്ടത് അവരവരുടെ അച്ഛൻ പിതാക്കന്മാർ തന്നെയാണത്. മമ്മൂട്ടിയെയും ജോഷിയും മാത്രമാണ് അവരുടെ മുന്നിൽ ഏറ്റവും വലിയ ഉദാഹരണങ്ങളൊന്നും ആലോചിക്കണം. സിനിമയല്ല ഏത് രംഗത്തായാലും നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയും. എന്തിനാ സിനിമ പോകുന്നത്? ഞങ്ങളുടെ ചാനലിൽ തന്നെ എൻ്റെ പ്രോഗ്രാമിനെ കുറിച്ച് നിനക്ക് വേറെ ജോലിയൊന്നുമില്ലടാ, നിനക്ക് ഈ വയസ്സാം കാലത്ത് ഇതിനൊക്കെ പോകണോ, എന്തെല്ലാം തെറി പറയും, നിർത്തി പോടാന്നൊക്കെ പറഞ്ഞ ചിലർ പറയുന്നുണ്ട്. പറയുന്നവർ പറഞ്ഞോട്ടെ, നമ്മൾ ചെയ്യാനുള്ളവർ. അപ്പം ഞാൻ എന്താ ചെയ്യുക? അതിനെ അവർ പറഞ്ഞേക്കാൾ കുറച്ച് ശരിയുണ്ടല്ലോ ചില കാര്യങ്ങളിൽ, അത് കുറേ കൂടി നന്നാക്കാൻ നോക്കും. നന്നാക്കിയിട്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടടാ എന്ന് തെളിയിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. എന്നതുപോലെ ഒരു ആദ്യത്തെ സിനിമ വേണ്ടത്ര വിജയിച്ചില്ല എന്നാണ് പറയുന്നത്. ഞങ്ങൾ പൊക്കി എഴുതിയിട്ടുണ്ട് ആ കൊത്തയെക്കുറിച്ച്. ഇപ്പോഴും നമ്മളൊരു സിനിമയ്ക്ക് ഇത്തിരി മൈനസ് പോയിൻ്റ് ആരെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ കാല് മാറുമെന്നില്ല. ആ സിനിമ വളരെ മോശമാണെന്നുള്ള അഭിപ്രായവും ഞങ്ങൾക്കില്ല. പക്ഷെ അവിടെ പറ്റിയൊരു കോട്ടുണ്ട്, ആ സിനിമയ്ക്ക് ആവശ്യത്തിലേറെ പ്രതീക്ഷ കൊടുത്തു, വമ്പൻ പബ്ലിസിറ്റി കൊടുത്തു. ഇത് ഏതോ വമ്പൻ ഹിമാലയൻ സിനിമ വരുന്നൊരു പ്രതീതി ഉണ്ടാക്കി എന്നുള്ളതാണത്. അപ്പോൾ പ്രേക്ഷകർ ആ സിനിമയെ കാണുമ്പോൾ മമ്മൂട്ടിയുടെ മകൻ ജോഷിയുടെ മകൻ ഒരുമിച്ച് ചെയ്യുന്ന സിനിമ എന്ന രീതിയിലാണ് കാണാൻ പോകുന്നത്. അങ്ങനെ കാണാൻ പോകുമ്പോൾ അവരെ പ്രതീക്ഷയ്ക്ക് ഒപ്പം ചില മൈനസ് പോയിന്റുകൾ വന്നാൽ അവർ സ്വാഭാവികമായിട്ട് പ്രതികരിക്കും. ആ പ്രതികരിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യണം? പ്രതികരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ ചെയ്തിട്ടല്ല, അടുത്ത പടം ചെയ്ത് കാണിച്ചു കൊടുക്കുക. അതിന് ചെയ്യേണ്ടത് എന്താ? അപ്പോൾ ആ പടം ചെയ്ത് കാണിക്കുമ്പോൾ അവർ തന്നെ കൈയടിക്കുന്നുള്ളതായിരിക്കണം. കാരണം ഇത് പറയാൻ കാരണം, ഇപ്പോൾ ജോഷി 2023 ഡിസംബർ അവസാനമോ 2024 ജനുവരി ആദ്യ വാരമോ ജോഷിയുടെ പുതിയ സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത്. എത്ര വർഷമായി ജോഷി ഫീൽഡിൽ നിൽക്കുന്നു? ഇന്നും മലയാള സിനിമയിൽ തുടർച്ചയായി സിനിമ ചെയ്തുകൊണ്ട് നോൺ സ്റ്റോപ്പായി പോയിക്കൊണ്ടിരിക്കുന്ന ഒന്നോ രണ്ടോ സംവിധായകർ ഒരാൾ ജോഷിയാണെന്ന് ആലോചിക്കണം. ആ ജോഷിയുടെ ആദ്യത്തെ സിനിമ എന്തായിരുന്നു? ക്രോസ് ബെൽറ്റ് മണിയുടെ ശിഷ്യനായി നിന്നാരംഭിച്ച ജോഷി ആദ്യത്തെ സിനിമ ചെയ്യുമ്പോൾ വളരെ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ സിനിമ വിചാരിച്ച രീതിയിൽ ഏറ്റില്ല. പക്ഷെ ജോഷി മുണ്ട് മടക്കി കുത്തി വീട്ടിലേക്ക് പോയിരുന്ന് വേറെ ബിസിനസ് ചെയ്തോ
ഇല്ല അവിടെ നിന്നാണ് ജോഷി ആരംഭിച്ചത് തൻ്റെ യാത്ര ശരിക്കുള്ള യാത്ര കാരണം ഇത് തൻ്റെ ഒരു തുടക്കമാണ് തുടക്കത്തിൽ പല വീഴ്ചകളും ഉണ്ടാവും നമ്മൾ ചെറുപ്പത്തിലെ എണീക്കാൻ നടക്കുമ്പോൾ നടക്കാൻ പഠിക്കുമ്പോൾ എന്തെല്ലാം വീഴ്ച വീഴും ആ വീഴ്ചകളിൽ നിന്നാണ് നമ്മൾ ഉയർത്തെണീക്കുന്നത് അങ്ങനെ ആ ജോഷി ഓരോ ഘട്ടത്തിലും ഓരോ സിനിമ കഴിയുന്തോറും എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു ഏറ്റവും അതിശയം തോന്നിയത് എനിക്ക് ജോഷി ചെയ്ത സിനിമകളിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റമായിരുന്നു ന്യൂഡൽഹി ന്യൂഡൽഹി ജോഷിക്ക് ഒരു കുറച്ച് പ്രായമായി ചെയ്തുള്ള സിനിമയല്ലേ ആ സിനിമയെ അംഗീകരിക്കാത്ത ആരെങ്കിലും നമ്മൾ അതിൻ്റെ മറ്റ് വേറെ ഭാഗങ്ങളിലേക്ക് വിട് ആ സിനിമ ഒരു കലാരൂപം എന്ന നിലയിൽ ആസ്വദിക്കാവുന്ന രീതിയിൽ ത്രില്ലിംഗ് സിനിമ എന്ന നിലയിൽ ആ സിനിമ എത്ര ഭാഷകൾ ചെയ്തു ഇപ്പോഴും ആ സിനിമ കാണുന്നവരില്ലേ അപ്പോൾ അങ്ങനെ ജോഷിക്ക് ഈ തിരിച്ചു വരാൻ പറ്റിയില്ല ആ ഒരു സിനിമ കുറച്ച് മോശമായതിൻ്റെ പേരിലാണെങ്കിലും ഇത്രയും വർഷമായി എത്രയോ വർഷമായി ഇത്രയും വർഷമായിട്ട് പോലും ജോഷി ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് ആലോചിക്കണം അതുപോലെ മമ്മൂട്ടി എടുക്കുക മമ്മൂട്ടിക്കും വീഴ്ചകൾ ഉണ്ടായിട്ടില്ലേ എന്നിട്ട് മമ്മൂട്ടി പരാജയപ്പെട്ടോ ഇനി വേറെ ഒന്നിനും പോകണ്ട ഫാസിലിൻ്റെ മകനെടുക്കുക ദുൽഖർ മറ്റേ ഫഖദ് ഫാസിലെടുക്കുക ഫഖദ് ഫാസിൽ ഫാസിൽ ചെയ്ത കയ്യെത്തും ദൂരത്ത് എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ട് ആ സിനിമയിലൂടെ ഫഖദ് ഫാസിലിനെ നായകനാക്കി കൊണ്ടുവരാമെന്നാണ് ഫാസിൽ ആരംഭിച്ചത് ആഗ്രഹിച്ചത് ആ സിനിമ പോയില്ലേ പോയില്ലേ എന്ന് പറഞ്ഞാൽ പലരും കളിയാക്കി മോനെ കുത്തി പൊക്കി കൊണ്ടുവരാൻ വന്നിട്ട് മുഖത്ത് കുന്തം കൊണ്ട് കുത്തിയാലും ഒന്നും വരാത്ത ഒരു ചെറുപ്പക്കാരൻ നായകനാക്കി കൊണ്ടുവന്ന് പരിഹസിച്ചതാണെന്ന് ആലോചിക്കണം ഫഖദ് ഫാസിലിനെ ഫഖദ് അഭിനയം മതിയാക്കി അമേരിക്കയിലേക്ക് പോയി പഠിക്കാൻ പോയി വീണ്ടും പിന്നെ തിരിച്ചു വന്ന ഫഖദ് ഫാസിൽ നിങ്ങൾ കണ്ടില്ലേ ഇത് പഴയ ഫഖദ് ഫാസിലായിരുന്നോ എന്ന് ചോദിക്കില്ലേ ഇപ്പോൾ ഫഖദിൻ്റെ സ്ഥിതി എന്താ ബഹുഭാഷകളിൽ എതിരാളിയില്ലാത്ത രീതിയിലാണ് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത് അസൂയ തോന്നുന്നില്ല നമുക്ക് അപ്പോൾ ആ ആദ്യത്തെ പടത്തോടുകൂടി ഇനി ഞാൻ അഭിനയിക്കുന്നില്ല എനിക്ക് പറ്റിയ ഫീൽഡല്ല കുന്തം കൊണ്ട് കുത്തിയാലേ എൻ്റെ മുഖത്തൊന്നും വരില്ല എന്ന് പറഞ്ഞവരെ പേടിച്ചുകൊണ്ട് തിരിച്ചു വരാതിരുന്നെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു നല്ല നടനെ നഷ്ടപ്പെടുമായിരുന്നില്ലേ അതുപോലെ വരണമെന്ന് ഞാൻ പറയുന്നില്ല അഭിലാഷ് ജോഷി അഭിലാഷ് ജോഷി അടുത്ത പടം ചെയ്യുക അടുത്ത പടം ഇതൊരു വെല്ലുവിളിയായിരിക്കുക വെല്ലുവിളി കാരണം നിങ്ങൾ ആദ്യത്തെ പടം ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലേ ഈ പടം അത്ര മോശമൊന്നുമല്ല അത് നിങ്ങൾക്ക് നോക്കാം ഈ പടം മോശം പടുന്നു ഞാൻ ഇത് ഇങ്ങനെ സിനിമ ആസ്വദിക്കുന്ന കാണുന്ന പ്രചരിപ്പിക്കുന്ന ഒരാളെ നിലയ്ക്ക് അതൊരു മോശം സിനിമയാണെന്ന് പറയില്ല പിന്നെ പലരും വിമർശിക്കും നിങ്ങളൊരു കാര്യം ആലോചിക്കണം ഇവിടെ സിനിക്ക് എന്നുള്ള നിരൂപകരുണ്ടായിരുന്നു ആലോചിക്കണം മുമ്പ് ആ സിനിക്ക് സിനിമയെ കൊന്ന് കൊലവിളിക്കുമ്പോൾ പോലും അതിൻ്റെ ഗുണഗണങ്ങൾ പറഞ്ഞിരുന്നു അത് പലർക്കും ഇഷ്ടമില്ലായ്മയുണ്ടായിരുന്നു പലരും സിനിക്കിനെതിരെ വാളോങ്ങിയിരുന്നു അപ്പോൾ സിനിമയെക്കുറിച്ച് ദോഷവും പറയും നല്ലതും പറയും അതുകൊണ്ട് സിനിമയുടെ ക്വാളിറ്റി ഒന്നും നഷ്ടപ്പെടില്ല അതും തിരുത്താൻ പറ്റുന്ന സമയമാണെന്ന് ആലോചിക്കണം ഇവിടെ പ്രൊഫസർ കൃഷ്ണനായരം കൃഷ്ണനായർ വാരബലം കൃഷ്ണനായർ എന്ന് പറയുക മലയാള നാട് എന്നുള്ള പ്രസിദ്ധീകരണത്തിൽ സാഹിത്യ വാരബലം എഴുതുന്ന കൃഷ്ണനായരുണ്ടായിരുന്നു ലോക സാഹിത്യം അരച്ച് കലക്കി കുടിച്ച് മലയാളത്തിലെ എഴുത്തുകാരുടെ രചനകളുമായി ശ്യാമം ചെയ്തുകൊണ്ട് ആ ശ്യാമം ലോകോത്തര സിനിമ രചനകളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ സിനി കഥ മോശമാണ് എന്ന് പറഞ്ഞിരുന്നു പലരും എഴുത്ത് നിർത്തി ചിലർ അതിശക്തമായി രംഗത്തേക്ക് വന്നു അങ്ങനെ വിമർശനങ്ങൾ ഉണ്ടാവട്ടെ വിമർശനങ്ങൾ നമ്മൾ അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ ഏറ്റെടുത്തുകൊണ്ട് ഇതാ പകരത്തിനിതായി ഇതാ പുതിയ സാധനം തന്നിരിക്കുന്നു അങ്ങനെ ഒരു സിനിമ വീണ്ടും ദുൽഖറും ജോഷിയുടെ ഒരു അഭിലാഷ് ജോഷിയും കൂടി ഒരു സിനിമ വലിയ പബ്ലിസിറ്റിയിൽ ചെയ്ത് കാണിച്ചു കൊടുക്കട്ടെ അങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് ആരെയും പേടിക്കേണ്ടതില്ല നിങ്ങൾ കഴിഞ്ഞ പടം നിങ്ങളെ കൊത്ത മോശം പടമല്ല അങ്ങനെ വിചാരിക്കുകയും വേണ്ട അതുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ